welcome back to our channel. അപ്പോൾ നമ്മളെ ഇന്നത്തേത് എന്താണ് നമ്മളെ ഫ്രിഡ്ജിൽ എന്തൊക്കെയാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. What's in our fridge? ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഫ്രിഡ്ജിൽ എന്തെല്ലാം നോക്കാം. നമ്മുടെ ഫ്രിഡ്ജ് പെട്ടെന്ന് നിങ്ങൾക്ക് കാണിക്കാനായിട്ട് എന്നും കുക്കിങ് അപ്പോൾ അത് വേണ്ട, ഇന്ന് ഫ്രിഡ്ജ് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ബേക്കിംഗ് പൗഡർ, ഇത് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും കേക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ചേർക്കുന്നത്. ഇത് കസ്കസ്, നമ്മൾ ഫലൂഡ, പിന്നെ നമ്മൾ അതെ ജ്യൂസ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിലിങ്ങനെ ഇടാറുണ്ട്. ഇത് ബേക്കിംഗ് സോഡ, ഇത് നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യുന്നതാണ്. ഇത് ചൈന ഗ്രാസ് ആണ്. ഇത് നമ്മൾ പുഡിംഗ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിലിടുന്നതാണ്. അതെ, പുഡിംഗ് അറിയായിരിക്കും, നമ്മൾ ചുമ്മാ പറയുന്നല്ലേ ഉള്ളൂ. ഇത് ഗാർലിക് പേസ്റ്റ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്നതാണ്. അടുത്തത് ബട്ടറാണ്, മിൽക്കി മിസ്റ്റിൻ്റെ ബട്ടറാണ് കേട്ടോ. അൺസാൾട്ടഡ് ആണ് നമ്മളിവിടെ വാങ്ങിക്കുന്നത്. കേക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ അൺസാൾട്ടഡ് ബട്ടറാണ് നല്ലത്. ഇത് ചാറ്റ് മസാല, ഇത് നമ്മളിപ്പോൾ സാലഡ് അല്ലാതെയൊക്കെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് ചാറ്റ് മസാല നമ്മൾ, പിന്നെ വേറെ പല രീതിയിലും ചാറ്റ് മസാല നമുക്ക് യൂസ് ചെയ്യാം. ഇത് ഗീയാണ്, അതെ നെയ്യ്. ഇതൊന്നും നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. ടാങ്ക് പൊടി അല്ലേ? അതെ, ഓറഞ്ചിൻ്റെ ഫ്ലേവർ ടാങ്ക് പൊടി. ഇത് ഫേവറേറ്റ് ആണ്, കുട്ടികളൊക്കെ ഫേവറേറ്റ് ഐറ്റംസ് ആണ്. നമ്മളെയും ശരിയല്ല. ബ്രെഡിൻ്റെ ഒപ്പമൊക്കെ നമ്മൾ ചേർത്ത് വെക്കുന്ന ന്യൂട്ടെല്ല. ഇത് സോയ സോസാണ് കേട്ടോ. ഇത് പിന്നെ സോയ സോസ് എല്ലാവർക്കും അറിയാമല്ലോ. ഇത് ടൊമാറ്റോ കെച്ചപ്പാണ്. ഇത് സാധാരണ നമ്മൾ കടികളൊക്കെ ഉണ്ടാക്കുമ്പോൾ, സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ ഉപയോഗിക്കാറുണ്ട്. എല്ലാവരുടെ വീട്ടിലും കാണുന്നുണ്ട്. പിന്നെ നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഹണി, അത് പിന്നെ എല്ലാ പെൺകുട്ടികളുടെ കയ്യിലും ഉണ്ടാവും അല്ലേ. ബ്യൂട്ടി ടിപ്സൊക്കെ ട്രൈ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഹണി യൂസ് ചെയ്യാറുണ്ട്. ഇത് ഡാബറിൻ്റെ ഹണിയാണ് കേട്ടോ. പിന്നെ ഉള്ളത് കുറേ എസൻസും കളറ് അങ്ങനത്തെ ഐറ്റംസും. കേക്കൊക്കെ ഉണ്ടാക്കുന്നവരുടെ കയ്യിലൊക്കെ ഉണ്ടാവും വാനില എസൻസ്, പിന്നെ പൈനാപ്പിൾ എസൻസ്, ബിരിയാണീൻ്റെ എസൻസ്, അങ്ങനെയുള്ള എസൻസുകളാണ് ഇതൊക്കെ. പിന്നെ കളറും. എന്നും കുക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഇട്ട് നിങ്ങളെ മുഷിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഒരു വെറൈറ്റി ആവട്ടെ എന്ന് വെച്ച് വാട്സിൻ നമ്മൾ ഫ്രിഡ്ജ് എന്ന് വെച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോയെന്നൊന്നും അറിയില്ല. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. എന്തെങ്കിലും ഡിസ്റ്റർബൻസ് നിങ്ങൾക്ക് വീഡിയോ തോന്നുകയാണെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. കാരണം മക്കളൊക്കെ ഉള്ളതാണ്, അവർ നല്ല ബഹളമാണ്. പിന്നെ ഫ്രിഡ്ജ് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. ഇതിലുള്ള എന്തെല്ലാമോ കാണിക്കുന്നുണ്ട്, എല്ലാം ഉള്ളതെല്ലാം കാണിക്കുന്നുണ്ട്. ഇനി ബാക്കി താഴെ എന്തെല്ലാമെന്ന് നോക്കാം. ഇത് ഉണക്ക തേങ്ങയാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ചില തേങ്ങയൊക്കെ ഇങ്ങനെ നമ്മൾ പൊട്ടിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഉണങ്ങിയിട്ടാണ് ഉണ്ടാവും. അതും വെച്ച് ഇങ്ങനെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കും. നമ്മൾ അരിയൊക്കെ ആട്ടുമ്പോഴത്തേക്കും അതിന് ഈ തേങ്ങ യൂസ് ചെയ്യാം. പിന്നെ മുട്ട നാടൻ മുട്ടയാണ്. ഇവിടെ കോഴിയുണ്ടെന്ന് ഞങ്ങൾ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ കാണിച്ചില്ല. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് മുട്ട വാങ്ങാറില്ല. നാടൻ മുട്ടയൊന്നും ഇങ്ങനെ 2-3 കിട്ടും. അത് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ പുറത്തുനിന്ന് മുട്ട വാങ്ങിക്കാറുണ്ട് അല്ലേ? അതെ. പിന്നെ ഇത് കടല പയറ് ആണ് കേട്ടോ. ഇത് എല്ലാവർക്കും അറിയാമായിരിക്കും. ഇപ്പോൾ റേഷൻ കടയിൽ നമ്മൾ പിണറായി വിജയൻ്റെ വകയുള്ള സാറിൻ്റെ വകയുള്ള സാധനങ്ങളാണ്. ഇത് അധികം ആയതുകൊണ്ട് നമ്മളിങ്ങനെ ഫ്രിഡ്ജിൽ കെട്ടി വെച്ചിട്ടാണുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡോറിലുള്ളത്. വെള്ളം വെച്ചിട്ടില്ല കേട്ടോ. വെള്ളം വെച്ചാൽ ഈ മക്കൾ എപ്പോഴും എടുത്ത് ഇങ്ങനെ കുടിക്കും. അതുകൊണ്ട് നമ്മൾ വെള്ളം വെക്കാറില്ല. ഫ്രീസറിൽ ഐസ് കട്ടയാണ് വെക്കാറ്. ഇപ്പോൾ ജ്യൂസൊക്കെ ആക്കുമ്പോൾ ഐസ് കട്ട എടുത്തിടാറ്. ഇനി നമുക്ക് ബാക്കി എന്തെല്ലാം നോക്കാം. ഇതെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. കൊക്കോ, ഇപ്പോൾ നമ്മൾ ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ ഇത് ഉണക്കിയിട്ട് യൂസ് ചെയ്യുക. ഇതൊക്കെ ഈ കൊക്കോ വെച്ചിട്ടാണ് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഞങ്ങൾ
ഞങ്ങൾ ഉണ്ടാക്കിയൊരു വീഡിയോ ഇടുന്നതായിരിക്കും ഇൻഷാല്ലാ. അതെ, ഉണക്കിയൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നിനും ഇപ്പോൾ ടൈം കിട്ടാറില്ല. മക്കള് പിന്നെ ചാനൽ എല്ലാം എഡിറ്റിങ് അങ്ങനെ കുറേ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഒന്നിനും ടൈം കിട്ടാറില്ല. ഇൻഷാല്ലാ ചെയ്യും, ഉടനെ തന്നെ ചെയ്യും. അതെ, കൊക്കോ ഉണക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഉടനെ ചെയ്യും നമ്മൾ. പിന്നെ അത്രയേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിൽ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ, പച്ചക്കറിയൊക്കെ. പിന്നെ രണ്ടാമത്തെ ഇതും പച്ചക്കറി തന്നെയാണ്. ഇത് ക്യാരറ്റ്, നമ്മൾ മന്തിയൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഐറ്റംസാണ്. ക്യാരറ്റ് പിന്നെ കുറച്ച് അധികം വാങ്ങിച്ചത് ഒരു പുഡിങ് ഉണ്ടാക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നമ്മൾ. ക്യാരറ്റ് പുഡിങ്. മല്ലിയില ആണിത്. അത് നമ്മൾ ആദ്യം മല്ലിയിലൊന്നും യൂസ് ചെയ്ത് നമുക്ക് ഇഷ്ടമേ അല്ലായിരുന്നു കേട്ടോ, പക്ഷെ ഇപ്പം മല്ലിയില യൂസ് ചെയ്ത് നമുക്ക് ഇഷ്ടമാണ്. അതെ, നമ്മളിങ്ങനെ ഡിഷസൊക്കെ ട്രൈ ചെയ്തു മല്ലിയില വെച്ചിട്ട് യൂട്യൂബിലൊക്കെ നോക്കിയിട്ട്. അപ്പോൾ ഫ്ലേവർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഇപ്പോഴാണ് നമ്മൾ മല്ലിയില യൂസ് ചെയ്യാൻ തുടങ്ങിയത്. മല്ലിയില യൂസ് ചെയ്യാറേ ഇല്ലായിരുന്നു. ഇത് നട്ട്സാണ് കേട്ടോ. ഇവിടെ ഒരാൾക്ക് ഇങ്ങനെ ചെറിയൊരു വിശേഷമുണ്ട്, അപ്പോൾ നമ്മളിങ്ങനെ നട്ട്സ് ഒക്കെ അവർക്ക് വേണ്ടിയിട്ട് വാങ്ങി വെച്ചേക്കുന്നതാണ്. അതിൽ നമ്മൾ വഴിയെ പറയുന്നതാണ്. പിന്നെ നട്ട്സൊക്കെ ഡെയിലി ഒരു 5 വീതം കഴിച്ചാൽ കുട്ടികൾക്ക് ഒക്കെ വളരെ പോഷകം കിട്ടുന്നതാണ്. അങ്ങനെയുള്ള എല്ലാവരും കഴിക്കണം. ഇത് നാരങ്ങ. ഇത് എപ്പോഴും ഇവിടെ ആവശ്യമുള്ള സാധനമാണ് കേട്ടോ. ലെമൺ ജ്യൂസ് അടിക്കാൻ എപ്പോഴും നാരങ്ങ. ഫ്രിഡ്ജെല്ലാം ഒരുപാട് സാധനങ്ങളായിട്ടാണുള്ളത്, സ്ഥലമില്ല, നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഫ്രിഡ്ജ് അതേപോലെ നിങ്ങൾക്ക് കാണിച്ചു തരുവാണ്, നമ്മൾ സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല. ഇത് നല്ല നല്ല ഉണ്ട മുളക്, നല്ല മണമുള്ള മുളകാണ് കേട്ടോ. പക്ഷെ ഇതിൻ്റെ വിത്ത് കൊണ്ട് ഉണക്കി നമ്മൾ നട്ടിട്ടൊന്നും ഒരു മണമുള്ള മുളകും കിട്ടുന്നില്ല. മുളക് കിട്ടാറുണ്ട്, പക്ഷേ മണമുള്ളതൊന്നും കിട്ടാറില്ല. ഇത് നമ്മൾ ചന്തയിൽ വാങ്ങിച്ചതാണ് മണമുള്ള മുളക്. ഇത് പപ്പടം. ഇത് വെർമസല്ലി. നമ്മൾ പായസം വെക്കുമ്പോൾ നല്ല പപ്പടമൊക്കെ പൊരിച്ച് പഴമൊക്കെ കൂട്ടിയാണ് തിന്നാറ്. അപ്പോൾ പപ്പടം നല്ല ടേസ്റ്റാണ്. ചെറുപഴവും പപ്പടവും പായസം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ നമുക്ക് ഒരു ഗസ്റ്റ് കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ എറുമ്പിനെ പേടിച്ചെടുത്ത് ഫ്രിഡ്ജ് വെച്ചേക്കണേ. നിങ്ങളൊന്നും വിചാരിക്കുക, നിങ്ങൾ ഫ്രിഡ്ജിലൊന്നും ആയിരിക്കത്തില്ല ഇതൊക്കെ വെക്കണത്. നമ്മൾ എറുമ്പിനെ പേടിച്ച് മാത്രം ഫ്രിഡ്ജ് വെച്ചേക്കുന്നത്. ഇവിടെ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് നമ്മളിങ്ങനെ ബാക്കി എവിടെയെങ്കിലും കൊണ്ട് അടച്ചു വെച്ചിട്ട് പിന്നെ നോക്കുമ്പോഴത്തേക്ക് ഉറുമ്പ് കയറുന്ന ഇത് കണ്ടു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലും ഫ്രിഡ്ജിൽ സ്ഥലമില്ല, എന്നാലും ഫ്രിഡ്ജിലെടുത്ത് വെക്കുക, ഉള്ള സ്ഥലത്തൊക്കെ വെച്ച് നിറയ്ക്കാറുണ്ട്. ഇത് ബാക്കി ചിക്കൻ്റെ രാവിലത്തെ ബാക്കി കറിയാണ് കേട്ടോ. ഇത് നേരത്തെ കാണിച്ചത്. ഇത് കോൺഫ്ലവർ പൊടി. ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോഴും അല്ലാതെ പുഡിങ്ങിന് അല്ലാതെ ഒരുപാട് യൂസ് ഉണ്ട് കോൺഫ്ലവർ പൊടി, ആർക്കും പറഞ്ഞു തരേണ്ടിയില്ല. ഇത് തണ്ണിമത്തൻ്റെ തോലാണ് കേട്ടോ. അത് നമ്മൾ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാനായിട്ട് എടുത്തു വെച്ചേക്കുന്നതാണ് കേട്ടോ. തണ്ണിമത്തൻ തീർന്നിട്ടില്ല, ഇനിയുണ്ട്. അതാണ് നമ്മളിത് കെട്ടി വെച്ചേക്കുന്നത്. കുറച്ചുകൂടി ആയിട്ട് നമുക്കൊരു റെസിപ്പി ട്രൈ ചെയ്യാനായിട്ടുള്ളത്. നമ്മൾ വീഡിയോ ഇടും, നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണം കേട്ടോ. അതെ. ഇത് ഇഞ്ചിയാണ്. ഇഞ്ചിയൊക്കെ എല്ലാവരും ഫ്രിഡ്ജിലും കാണുമല്ലോ അല്ലേ? നിങ്ങളെ ഫ്രിഡ്ജിലല്ലേ ഇഞ്ചി വയ്ക്കാറ് അല്ലേ? ഇഞ്ചിയുടെ യൂസ് പിന്നെ എല്ലാവർക്കും പറഞ്ഞ ഇഞ്ചി എല്ലാത്തിനും വേണമല്ലോ. ഇറച്ചിയോ ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി എല്ലാത്തിനും വേണമല്ലോ. ഇത് വാഴയ്ക്കപ്പം ഉണ്ടാക്കി, ഇന്ന് വൈകുന്നേരം വാഴയ്ക്കപ്പം ഉണ്ടാക്കിയതിൻ്റെ ബാക്കി മാവാണ്. സാധാരണ ഫ്രിഡ്ജിലൊക്കെ വെക്കാറുണ്ട്, പക്ഷെ നമ്മളിത് യൂസ് ആക്കാറില്ല കേട്ടോ. മിക്കപ്പോഴും ഇത് അതേപോലെ എടുത്ത് 2-3 ദിവസം കഴിയുമ്പോൾ എടുത്ത് കളയാറാണ് ജോലി. ഇത് ദോശമാവാണ് കേട്ടോ, രാവിലെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ദോശമാവാണ്. ഇത് തക്കാളി കൊള്ളുന്നില്ല, അതുകൊണ്ട് മൂടാൻ പറ്റുന്നില്ല. ഇത് തക്കാളിയാണ്. തക്കാളിയൊക്കെ എല്ലാവരും ഫ്രിഡ്ജിലുണ്ടാവും, പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇത് കോൺഫ്ലവർ പൊടി. നേരത്തെ ഒരു കവറിൽ കണ്ടില്ലേ, ഇതിൽ കൊള്ളാത്തത് കൊണ്ടാണ് കേട്ടോ ബാക്കി കവറിൽ തന്നെ വെച്ചത്. പിന്നെ ഇത് പച്ചമുളകൊക്കെയാണ്. ഇതൊക്കെ പച്ചമുളക്. പിന്നെ വേറെ ഏതോ ഒരു മുളക് കൂടി ഉണ്ട്, അത് ഏത് മുളകാണെന്ന് എനിക്കറിയാം. ഏത് മുളകാണ്? അത് മലക്കറി വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ കിട്ടുന്നതാണ്. ഇത് ബ്രെഡ്, എലൈറ്റിൻ്റെ ബ്രെഡാണ് കേട്ടോ. ഇതും ന്യൂട്ടെല്ല കണ്ടില്ലേ നേരത്തെ, നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറുണ്ട് ന്യൂട്ടെല്ല ബ്രെഡ്. ഇനി ഫ്രഷ് റൂമിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് നോക്കാം. അത് ഓൾറെഡി എന്തെങ്കിലും ഇതിൽ ഇരിക്കാറുണ്ട്.
ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെയാണ് നമ്മൾ ഫ്രഷ് റൂമിൽ വെക്കാറ്. നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ബാക്കി മാങ്ങയാണിത്. മാങ്ങ, ആപ്പിള്, അനാറ്, എന്തെല്ലാമോ ഉണ്ട്. തണ്ണിമത്തൻ ഒരു പീസുണ്ട്. ഫ്രൂട്ട്സ് ഐറ്റംസ് ആണ് കേട്ടോ ഫ്രഷ് റൂമിൽ വെക്കാറ്. ഞങ്ങളുടെ ഫ്രിഡ്ജിൽ എങ്ങനെയൊക്കെയാണ്, നിങ്ങളുടെ ഫ്രിഡ്ജിൽ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ താഴത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി മുകളിലത്തെ ഡോറിൽ എന്തിനാണെന്ന് നോക്കാം. ഇനി നമുക്ക് ഫ്രീസറിൽ എന്താണെന്ന് നോക്കാം. സാധാരണ ഫ്രീസറിൽ എല്ലാവരും മീൻ, ഇറച്ചി അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഇവിടെ ഫ്രീസറിലാണ് എല്ലാവരും വെക്കാറ്. ഇന്നിപ്പോൾ ചിക്കൻ മാത്രമേ ഉള്ളൂ. മീനൊക്കെ ഇപ്പോൾ കിട്ടൽ കുറവാണ്. എല്ലായിടവും അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ, കൊറോണ ആയതിനു ശേഷം. പിന്നെ പാലുണ്ട്, പാലെപ്പോഴും ഉണ്ടാവും ഇങ്ങനെ. പിന്നെ ഒരു ബോൾ ഐസ്ക്രീമും ഉണ്ട്. കുറച്ചുണ്ടായിരുന്നു, ഓരോന്നോരോന്ന് എടുത്തുകൊണ്ട് പോയിട്ട് ഒന്ന് മാത്രമായി ബാക്കി. അപ്പോൾ ഞങ്ങളുടെ ഫ്രിഡ്ജിൽ ഇങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ നിർദ്ദേശം കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. അപ്പോൾ നാളെ കാണുമ്പോഴേക്കും ബൈ ബൈ.